വി ആർ പ്രതാപ് ആ ലീഡ് വാർത്ത തരുന്നത് ഇങ്ങനെയാണ്. ടി പി ചന്ദ്രശേഖരൻ വധത്തിൽ സി പി എം പങ്കാളിത്തം, വിധിയിൽ എടുത്തു പറഞ്ഞുകൊണ്ട് കേസിൽ 12 പേർ കുറ്റക്കാരെന്ന് കോടതി. പാനൂർ ഏരിയ കമ്മിറ്റി അംഗം പി കെ കുഞ്ഞനന്ദൻ അടക്കം 3 സി പി എം നേതാക്കളും 7 കൊലയാളി സംഘവും കുറ്റക്കാരെന്ന് കണ്ടെത്തിയ അഡീഷണൽ സെഷൻ ജഡ്ജി ആർ നാരായണ പിഷാരടി, കേസിലെ ഏറ്റവും ഉന്നതനായ സി പി എം നേതാവ് പി മോഹൻ അടക്കം 24 പേരെ വിട്ടയച്ചു. കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ആകെ 76 പ്രതികളുണ്ടായിരുന്നു. കേസിൽ അവസാനഘട്ടം വിചാരണ നേരിട്ട 36 പേരുടെ വിധിയാണ് ഇന്നലെ പുറപ്പെടുവിച്ചത്. കുറ്റക്കാർക്കുള്ള ശിക്ഷ എന്ന് പ്രഖ്യാപിക്കുമെന്ന് ഇന്ന് നടക്കുന്ന ശിക്ഷാവാദത്തിന് ശേഷം കോടതി അറിയിക്കും എന്നുമാണ് ആമുഖമായി ഈ കേസുമായി ബന്ധിപ്പിച്ചുള്ള വാർത്ത വി ആർ പ്രതാപ് മനോരമയുടെ ഒന്നാം പുറത്ത് നമുക്ക് തരുന്നത്. മറ്റൊരു വിശദാംശം കാണുക. 14 പ്രതിയായിരുന്ന പി മോഹനെ വിട്ടയക്കാൻ കാരണം അദ്ദേഹത്തിനെതിരായി കോടതിക്ക് മുന്നിൽ വന്ന തെളിവുകൾ നിയമപരമായി സ്വീകാര്യമല്ലാത്തവയാണെന്നും 342 പേജുള്ള വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നു എന്നുകൂടി മനോരമ വിശദീകരിക്കുന്നു. വധിക്കപ്പെട്ടതിന് കാരണം, വധിക്കാൻ കാരണമായി തീർന്നത്, ആസന്ന പ്രേരണയായി തീർന്നത് രാഷ്ട്രീയ വൈരം തന്നെയാണ്. ഈ വിധിയിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ ആ മേഖലയിൽ ഓഞ്ചിയം പ്രദേശത്ത് ദീർഘകാലമായി നിന്നിരുന്ന ഏറ്റുമുട്ടൽ രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിൽ സി പി എമ്മിൽ നിന്ന് വിടുതൽ വാങ്ങിപ്പോയ വിട്ടുപോയ ആൾക്കാരുടെ ആർ എം പി എന്ന പാർട്ടിയും തമ്മിലുള്ള രാഷ്ട്രീയ വൈരത്തിൻ്റെ രക്തസാക്ഷിയാണ് ടി പി ചന്ദ്രശേഖരൻ എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ഈ വാർത്ത നമ്മോട് പറയുമ്പോൾ രാഷ്ട്രീയ വൈരം തന്നെയാണ് ഈ വധത്തിന് പിന്നിലെന്ന് മലയാളികൾക്കറിയുന്ന കാര്യം കോടതിയും സമ്മതിക്കുന്നു. പക്ഷേ ഈ രാഷ്ട്രീയ വൈരത്തിന് ഒരു പരിധി കോടതി നിർണയിക്കുന്നു. ഈ രാഷ്ട്രീയ വൈരം അങ്ങേയറ്റം പ്രാദേശിക തലത്തിൽ പ്രകാശിപ്പിക്കപ്പെട്ടതാണ് എന്ന നിഗമനത്തിലാണ് കോടതി എത്തുന്നത്. അല്ലാതെ മാധ്യമങ്ങൾ ആഘോഷിച്ചതുമാതിരി ഒരു സംസ്ഥാന ഘടകം മുൻകൈയെടുത്ത് മറ്റൊരു പാർട്ടിയുടെ വലിയ നേതാവിനെ ഉന്മൂലനം ചെയ്തു, അതിനുവേണ്ടിയുള്ള ഗൂഢാലോചന സംസ്ഥാന ഘടകത്തിൽ എന്തിന് എ കെ ജി സെൻറ്ററിൽ തന്നെ നടന്നു എന്ന ആക്ഷേപങ്ങളും ആരോപണങ്ങളും, എന്തിന് തുറന്ന പറച്ചിലുകൾ പോലും ഉണ്ടായിരുന്നു ഈ കേസുമായി ബന്ധിപ്പിച്ച്. അതുകൊണ്ടാണ് സി പി എമ്മിൻ്റെ കേരള ഘടകം മൊത്തത്തിൽ തന്നെ ഈ കേസിൽ പ്രതിക്കൂട്ടിലാകുന്നത്. എന്നാൽ 76 പേരുള്ള ഈ 76 പ്രതികളുണ്ടായിരുന്ന ഈ കേസിൽ 2 പേരെ ഇനിയും പിടിക്കാനുണ്ട്. അങ്ങനെ ലഭിച്ച 74 പേരെ വെച്ചാണ് വിചാരണ നടത്തിയത്. വിചാരണ ആരംഭിക്കുന്നതിൻ്റെ വളരെ പ്രാരംഭഘട്ടത്തിൽ 2 പേർ കുറ്റക്കാരല്ല എന്ന് കണ്ടെത്തി കോടതി വിടുകയായിരുന്നു. പിന്നീട് 20 പേരെ പ്രാരംഭ വിചാരണയിൽ തന്നെ വിട്ടയച്ചു. അതിനുശേഷം 15 പേരുടെ കേസ് ഇപ്പോൾ പെൻഡിങ്ങാണ്. അത് ഹൈക്കോടതിയിൽ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. അതിന് തടസ്സം നേരിട്ടിരിക്കുന്നു. ബാക്കി 36 പേരെയാണ് വിചാരണ ചെയ്തത്. അതിൽ 24 പേരെ വിട്ടയച്ചിരിക്കുന്നു. 7 പേരടങ്ങുന്ന കൊലപാതക സംഘമാണ് കൊലപാതകം നടത്തിയത്. 2 പേർ അവർക്ക് തുണയായി പല ഘട്ടങ്ങളിൽ നിന്നു. 7 2 9 3 പാർട്ടിക്കാർ ഗൂഢാലോചന നടത്തി 7 പേരെ നിയോഗിച്ചു. ആ 7 പേർ കൃത്യം നടപ്പാക്കി എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ കണ്ടെത്തലിൽ ഈ കേസിൽ സംസ്ഥാന കമ്മിറ്റി അംഗമടക്കം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ അടക്കമുള്ള മുൻ സി പി എം പ്രവർത്തകരടക്കമുള്ള 61 പേരുടെ ഒരു ജംബോ ലിസ്റ്റായിരുന്നു കോടതിയിൽ അവതരിപ്പിച്ചത്. എങ്കിലും 61 പേരെ വിട്ടയച്ചുകൊണ്ട് കേവലം 3 പേരെ മാത്രം ശിക്ഷിക്കുമ്പോൾ പ്രാദേശിക അടിസ്ഥാനത്തിൽ നടന്ന രാഷ്ട്രീയ വൈരത്തിൻ്റെ പ്രതിഫലനം മാത്രമാണ് ഈ കേസെന്നും, പ്രാദേശിക തലത്തിനപ്പുറത്തേക്ക് ഗൂഢാലോചനയിലെ ഒരു കൈയും ഒരു വാക്കും ഒരു നോക്കും നീണ്ടുപോയിട്ടില്ല എന്നും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വണ്ണം കോടതി വിലയിരുത്തി കഴിഞ്ഞിരിക്കുന്നു. വിചാരണ കോടതിയാണ് വിലയിരുത്തിയിരിക്കുന്നത്. ഇതെല്ലാം അപ്പീലിലേക്ക് പോകുമ്പോൾ എന്ത് സംഭവിക്കും എന്ന് നമുക്കറിയില്ല. വിചാരണ കോടതിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാദേശികാടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഗൂഢാലോചനയുടെ ഭാഗമായ രാഷ്ട്രീയ വൈരത്തിൻ്റെ പ്രകാശനമായ ഒരു കൊലപാതകമാണ്, ദാരുണമായ ഈ കൊലപാതകം എന്ന അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിലയിരുത്തലിലേക്ക് കോടതി എത്തിച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് സി പി എമ്മിൻ്റെ പങ്ക് ഇക്കാര്യത്തിൽ തെളിഞ്ഞു എന്ന് കെ കെ രമ പറഞ്ഞ കാര്യം മലയാള മനോരമ പറയുന്നു. 3
പാർട്ടി അംഗങ്ങൾ ഒരു ഏരിയ കമ്മിറ്റി അംഗമടക്കം മൂന്ന് പാർട്ടി അംഗങ്ങൾ ഗൂഢാലോചന നടത്തി എന്ന് പാർട്ടി എന്ന് ഈ വിധിയിൽ പറയുന്നുണ്ട്. ഉള്ളതുകൊണ്ടാണ് രമ അപ്രകാരം ഒരു നിലപാടെടുത്തത്. കോടതി വിധിയിൽ പൂർണ്ണ തൃപ്തിയില്ലെന്ന് ടി പി ചന്ദ്രശേഖരൻ്റെ ഭാര്യ കെ കെ രമ പറഞ്ഞു. കേസിൽ അതുകൊണ്ട് തന്നെ അപ്പീൽ പോകും എന്ന് തീരുമാനിക്കേണ്ടത് സർക്കാരാണ്, സർക്കാർ പറയേണ്ടത് കെ കെ രമ പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രം. അപ്പീൽ പോകുമെന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട് കേസിൻ്റെ വിവിധ വശങ്ങൾ പഠിച്ചതിന് ശേഷം. ഇനി മറ്റൊന്ന്, സി പി എമ്മിന് ഇക്കാര്യത്തിലുള്ള നിലപാടെന്ത്? അതും മനോരമ ഒന്നാം പേജിൽ തന്നെ ഒരു പെട്ടി വാർത്തയിൽ തരുന്നു. അതിങ്ങനെ, ടി പി വധക്കേസിൽ പാർട്ടിക്കും പാർട്ടിക്കാർക്കും പങ്കുണ്ടോ എന്ന സി പി എം കേന്ദ്ര നേതൃത്വത്തിൻ്റെ അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കുമെന്ന് കേന്ദ്ര നേതാക്കൾ വ്യക്തമാക്കി. അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ പരസ്യപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. കേസ് സി ബി ഐക്ക് വിട്ടാൽ പാർട്ടിയുടെ അന്വേഷണ കമ്മീഷനെയും ചോദ്യം ചെയ്തേക്കുമെന്ന വിലയിരുത്തൽ തന്നെയാണ് അതിന് കാരണം. പാർട്ടിയുടെ നിലവാരത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് വൈകാതെ വരും, പക്ഷേ ഉടൻ വരില്ല. ഇതിനിടെ പാർട്ടി കാര്യങ്ങൾ പുറത്തു പറയാൻ പാടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനെ ഓർമ്മപ്പെടുത്താൻ ഇന്നലെ പി ബി യോഗം തീരുമാനിച്ചു എന്ന കാര്യം മനോരമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ലഭിച്ച സ്രോതസ്സൊന്നും മനോരമ പറഞ്ഞിട്ടില്ല. പക്ഷേ മറ്റു വാർത്തകൾ മനോരമ പറഞ്ഞിരിക്കുന്നത് പൂർണ്ണമായും ശരിയാകാൻ ഇടയുള്ളതുകൊണ്ട് ഇതും അപ്രകാരം തന്നെ എന്ന് അനുമാനിക്കാനേ അനുവാചകന് കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഒരുപക്ഷേ വി എസ് അച്യുതാനന്ദൻ അദ്ദേഹത്തിൻ്റെ തുറന്ന പറച്ചിലുകൾ നടത്തും എന്ന് പ്രതീക്ഷിക്കാൻ ആവില്ല എന്നാണ് ഈ വാർത്ത നമ്മോട് പറയുന്നത്. സി പി എമ്മിൻ്റെ പങ്കെത്ര എന്നതിനെ സംബന്ധിച്ച കാര്യങ്ങളും ഇന്ന് മനോരമയുടെ വർത്തമാനം പുറം ഉൾപേജിൽ പറയുന്നുണ്ട്. മൂന്ന് പാർട്ടി പ്രവർത്തകർ ശിക്ഷിക്കപ്പെട്ടപ്പോൾ 61 പാർട്ടി പ്രവർത്തകർ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു ഈ വിധിയിലൂടെ എന്നാണ് ഇതേ സംബന്ധിച്ച് പറയുന്നത്. ഏതായാലും ഇത് സി കെ രാമചന്ദ്രൻ എന്ന പ്രാദേശിക പാർട്ടി സഖാവിൻ്റെ ഒരു ചെയ്തിയാണ് എന്നാണ് പാർട്ടി വിലയിരുത്തുന്നത് എന്ന് മനോരമ നിഗമിക്കുന്നു. ഇനി അതുകൊണ്ട് തന്നെ ആവശ്യം, സി ബി ഐ അന്വേഷണത്തിൻ്റെ ആവശ്യം ഉയർന്നു വരുന്ന കാര്യവും മനോരമയിൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. കാണുക, സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാഗേഷിനെതിരായ നീക്കം ഹൈക്കോടതി നേരത്തെ സ്റ്റേ ചെയ്തിരുന്നു. കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം കാരായി രാജനെ വിട്ടയക്കുകയും ചെയ്തു. പിന്നാലെ മോഹനനും കുറ്റവിമുക്തമാക്കപ്പെടുന്നതോടെ ഹയറപ്പിലുള്ള ഉന്നത തലങ്ങളിലുള്ള ഗൂഢാലോചന എന്ന ആക്ഷേപം പരിപൂർണമായും തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ചന്ദ്രശേഖരനോടുള്ള വ്യക്തിവിരോധം രാമേന്ദ്രൻ തീർത്തതാണെന്ന ഭാഷ്യമായിരുന്നു പാർട്ടിയുടേത്. ഇപ്പോൾ കോടതി വിധിയും ആ സൂചന നൽകുന്നെങ്കിലും കണ്ണൂരിലെ പാനൂർ ഏരിയ കമ്മിറ്റി അംഗം പി കെ കുഞ്ഞനന്ദൻ ഗൂഢാലോചന സംഘത്തിൽപ്പെട്ടത് കുരുക്കാണ്. കോഴിക്കോട് ജില്ലയിൽ പ്രാദേശികമായി ചില നേതാക്കൾ തീരുമാനിച്ചുറപ്പിച്ച കൊലപാതകം മാത്രമാണ് ഇതെങ്കിൽ കണ്ണൂർ ജില്ലയിലെ നേതാവിന് അതിലെന്താണ് പങ്ക് എന്ന ചോദ്യം വീണ്ടും പ്രസക്തമാകുന്നു. വി എസ് അച്യുതാനന്ദനും ഈ ചോദ്യം ഒരു ഘട്ടത്തിൽ ഉന്നയിച്ചതാണ്. അത് പാർട്ടിയുടെ ഒരു രീതിയാണ്, രീതിശാസ്ത്രമാണ് എങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായി മറ്റേതെങ്കിലും താല്പര്യത്തെ മുൻനിർത്തി ഏതെങ്കിലും മറ്റൊരു ജില്ലയിലെ സഖാവിനു കൂടി ഇതിൽ പങ്കെടുത്തുകൂടെ എന്ന സ്വാഭാവിക സംശയവും ഉന്നയിക്കപ്പെടുന്നുണ്ട്. കുഞ്ഞാനന്ദൻ്റെ കണ്ണൂർ പാർട്ടി ബന്ധത്തെ മുൻനിർത്തി ഇത് ഒരു വൻ ഗൂഢാലോചനയുടെ, സംസ്ഥാന തലത്തിലുള്ള ഗൂഢാലോചനയുടെ ഉൽപ്പന്നമാണെന്ന വാദം ഏതായാലും കോടതി പരിപൂർണമായും തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നാണ് ഈ വിധിന്യായം താൽക്കാലികമായിട്ടെങ്കിലും നമ്മോട് പറയുന്നത്. ഇനി പോളിറ്റ് ബ്യൂറോ ഇതേ സംബന്ധിച്ച ഒരു നിലപാടെടുത്തിട്ടുണ്ട്. ദേശാഭിമാനിയുടെ ഒന്നാം പുറം വാർത്ത, പി മോഹൻ ഉൾപ്പെടെ 24 പേരെ വെറുതെ വിട്ടു, 12 പേർ കുറ്റക്കാർ, ശിക്ഷയുടെ പൂർണ്ണരൂപം ഇന്ന് എന്ന ദേശാഭിമാനിയുടെ ലീഡ് വാർത്തയ്ക്ക് തൊട്ടു താഴെയുള്ള പെട്ടി വാർത്തയിൽ പോളിറ്റ് ബ്യൂറോയുടെ നിലപാട് വിശദീകരിക്കപ്പെടുന്നു. അതിങ്ങനെ, ഗൂഢാലോചന ആരോപണം തെറ്റ് എന്ന് തെളിഞ്ഞു. സി പി ഐ എം നേതാക്കൾക്കെതിരായി ഉയർത്തിയ ഗൂഢാലോചന ആരോപണം തെറ്റാണ് എന്ന് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രത്യേക കോടതി വിധി വന്നതോടെ തെളിഞ്ഞതായി പാർട്ടി പോളിറ്റ് ബ്യൂറോ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നു. കുഞ്ഞനന്ദൻ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഒരു പിടിവള്ളി എന്ന നിലയ്ക്ക് ഇത് ഇതര ജില്ലയിൽ കൂടി കടന്നുപോയിരിക്കുന്നത് കൊണ്ട് വലിയ ഗൂഢാലോചനയാണ് എന്ന കേവലം നാമമാത്രമായ ഒരു വാദത്തിൽ തൂങ്ങി കെ കെ രമയ്ക്ക് മാറുമ്പിക്കും ഒരുപക്ഷെ തുടർന്ന് നിലനിൽക്കാൻ കഴിയും. പക്ഷേ അതിനേക്കാൾ ഉപരി കെ കെ രാഗേഷ് എന്ന സംസ്ഥാന കമ്മിറ്റി അംഗം മുതൽ കാരായി രാജൻ, പി മോഹനൻ തുടങ്ങിയ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വരെയുള്ള മുഴുവൻ ആളുകളെയും ഏകദേശം നിരുപാധികം കോടതി വിട്ടയച്ചിരിക്കുന്നത് കൊണ്ട് വൻതോതിലുള്ള ഗൂഢാലോചന ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്ന വാദമുഖം
കോടതി തന്നെ തകർത്ത് എറിഞ്ഞിരിക്കുന്നു. അതാണ് പി ബി ഈ വാർത്തയിലൂടെ നമ്മോട് പറയുന്നത്.